അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ ഡയഗ്രാം, വയറിംഗ് ഡയഗ്രാം ഈ ഒരു കാലിലാണ് നമുക്ക് പവർ വന്ന് കയറുന്നത്. തെർമോസ്റ്റാറ്റിന്റെ പവർ വന്ന് കയറി ഹായ് ഹലോ, എല്ലാവർക്കും മലയാളം മേസിന്റെ പുതിയ വീഡിയോ ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നേക്കണം നിങ്ങൾ ഒരുപാട് കാലം, അതായത് ഞാൻ ഫ്രിഡ്ജിന്റെ വീഡിയോ ഇട്ട് തുടങ്ങി അന്നോട്ട് നിങ്ങൾ ഒരുപാട്, ഇപ്പോൾ ലാസ്റ്റ് വീഡിയോയ്ക്ക് എൻ്റെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നേരത്തേക്കുള്ള വീഡിയോയ്ക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കുന്നുണ്ട്, ചേട്ടാ നിങ്ങൾ ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ ഒരു ഡയഗ്രാം വരച്ചൊന്ന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, ഒന്ന് അതിന്റെ വയറിങ്ങൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. വീഡിയോയ്ക്ക് പോകുമ്പോൾ ആദ്യമായിട്ട് നിങ്ങളുടെ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ, അടുത്ത ബെല്ലൈക്കൻ ആളാക്കിയിടാൻ മറക്കല്ലേ. എന്നാലേ ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ തത്സമയം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതിലേക്ക് അവസരം വരെ കണ്ട് ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മറന്നോ, ഇപ്പം തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടേക്കുക. അപ്പം നിങ്ങൾ കാണുന്ന വീഡിയോ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ കൂടെ ലൈക്ക് ചെയ്തേക്കുക. നിങ്ങൾ ലൈക്ക് കാണുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ ലൈക്കും അതിനൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോ, ഓരോ സബ്സ്ക്രൈബ് കൂടുമ്പോഴും അതിനൊക്കെ ലൈക്ക് കൂടുമ്പോഴാണ് നമുക്ക് അടുത്തടുത്ത വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പം നിങ്ങൾക്ക് കൂടെ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ കണ്ട് നമ്മളെ ഫാമിലി മെമ്പേഴ്സ് ആരായാലും ഒരു പണി വന്നു കഴിഞ്ഞാൽ ഏകദേശം അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ അവർക്ക് അറിഞ്ഞിരിക്കണം. ആരും അവരെ പറ്റിക്കാൻ പാടില്ല. ഇത് ഇന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്, ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇന്ന മാതിരി കംപ്ലൈൻറ്റുകൾ വരും, അത് ഇന്നതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അവർ ചെറുതായിട്ട് ഇങ്ങനെ അറിഞ്ഞിരിക്കണം. ആരും നമ്മളെ ഫാമിലി മെമ്പേഴ്സിനെ പറ്റിക്കാൻ പാടില്ല. അതായത് പുതിയതായിട്ട് വന്ന ഫാമിലി മെമ്പേഴ്സ് ആയാലും പഴയതുള്ളവരായാലും ഇനി കാണുന്നവരായാലും അവരാരും പറ്റിക്കാൻ പാടില്ല. അതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ഈ കാണുന്ന നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ ഡയഗ്രാം, വയറിംഗ് ഡയഗ്രാം. അപ്പോൾ ഈ നമുക്കിപ്പോൾ ഇവിടെ കാണാൻ ഞാൻ ഇവിടെ ഒരു പച്ച ലൈനിങ് ഇട്ടിട്ടുണ്ട്. ഈ ലൈനിൻ്റെ മേലോട്ടുള്ള ഫ്രീസർ സൈഡും ഇതിൻ്റെ താഴോട്ടുള്ള നമ്മൾ പച്ചക്കറി വയ്ക്കുന്നതൊക്കെ സൈഡുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ വയറിംഗ് പോയിരിക്കുന്നത്. ഇപ്പം ഞാൻ നോർമലി നമ്മുടെ ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ അകത്ത് സാധനങ്ങൾ സെറ്റ് ചെയ്തേക്കണം, അതേ കണക്ക് തന്നെ ഞാൻ ഇവിടെ വരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേ കണക്ക് തന്നെയാണ് അതിൻ്റെ അകത്ത് സാധനങ്ങൾ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് അതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം, ഫിറ്റ് ചെയ്തേക്കാണ് നോക്കാം. അതിൻ്റെ അകത്ത് ഫസ്റ്റിൽ നമ്മൾ കാണുന്നത് ഒരു ഫ്ലഗ് ടോപ്പാണ്. ഈ ഫ്ലഗ് ടോപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ കറണ്ടിലോട്ട് ഫ്രിഡ്ജിൻ്റെ പവർ കൊടുക്കുന്ന ഫ്ലഗ് ടോപ്പ്. ഫ്ലഗ് ടോപ്പ് കഴിഞ്ഞ് അടുത്ത പറഞ്ഞാൽ നമ്മളെ തെർമോസ്റ്റാറ്റാണ്. ഈ തെർമോസ്റ്റാറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ ടൈമർ സ്വിച്ചാണ്. നിങ്ങൾ ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ടൈമർ സ്വിച്ച്. ആ ടൈമർ സ്വിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മളെ മെയിൻ പാർട്ടായ കംപ്രസറാണ്. കംപ്രസറിൻ്റെ അകത്ത് OLP ഉണ്ട്, ഓവർലോഡ് പ്രൊട്ടക്ടർ OLP ഉണ്ട്, അത് കഴിഞ്ഞാൽ സ്റ്റാർട്ട് റിലേ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഫ്രീസറിൻ്റെ അകത്തിരിക്കണമെന്ന് വെച്ചാൽ ഒന്ന് ഹീറ്ററാണ് അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. ഹീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹീറ്ററിൻ്റെ ഫീസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബൈമെറ്റൽ ഉണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ തണുപ്പൊക്കെ കറക്റ്റ് അകത്തോട്ട് അടിച്ച് താഴോട്ട് മേലോട്ടൊക്കെ തണുപ്പ് കറക്റ്റ് വരാനായിട്ടുള്ള ഫാൻ മോട്ടറുണ്ട്. പിന്നെ അതിനകത്ത് ഒരു ഡോർ സ്വിച്ച്, പിന്നെ അതിൻ്റെ ഒരു ലൈറ്റ്, അതിനൊക്കെ താഴെയും ഒരു ഡോർ സ്വിച്ച്, പിന്നെ ഒരു ലൈറ്റ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് നമ്മളെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ, അതായത് ഡബിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ അകത്തിരിക്കുന്ന സാധനങ്ങൾ. അപ്പോൾ ഈ സാധനങ്ങൾ ഓരോന്ന് എങ്ങനെയാണ് വയറിങ് ചെയ്യുന്നതെന്നും അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇപ്പം എൻ്റെ ചാനലിൻ്റെ അകത്ത് നിങ്ങൾക്ക് കയറിയ പ്ലേലിസ്റ്റിൻ്റെ അകത്ത് ഫ്രിഡ്ജിനായിട്ട് സെപ്പറേറ്റ് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ ഇതെല്ലാം പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൻ്റെ ഓൾ പാർട്ട്, ഡബിൾ ഡോർ ആണെങ്കിലും ആയിക്കോട്ടെ, സിംഗിൾ ഡോർ ആയിക്കോട്ടെ, ഇതിൻ്റെ ഓൾ പാർട്ട്, അതിൻ്റെ എല്ലാ Z വരെ ഇതെങ്ങനെയാണ് റിപ്പയർ ചെയ്യുന്നത്, എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്നുള്ള നമ്മൾ ഓൾറെഡി വീഡിയോകളെല്ലാം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് പറഞ്ഞാൽ ഇതിൽ സമയം കളയുന്നില്ല. നമ്മളിതിൻ്റെ അകത്തില്ല, ജസ്റ്റ് ഇതിൻ്റെ വയറിങ് മാത്രമേ പറഞ്ഞു പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളിത് എങ്ങനെയൊക്കെയാണ് ഇപ്പോൾ തെർമോസ്റ്റാറ്റിൻ്റെ അകത്ത് എന്തൊക്കെ കൊണ്ട് തെർമോസ്റ്റാറ്റ് എങ്ങനെയാണ് ചെക്ക് ചെയ്യണത്, അതിൻ്റെ പ്രവർത്തനം എന്താണ്, എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതിലേക്ക് ടൈമറിൻ്റെ അകത്ത് എന്തൊക്കെ കൊണ്ട് ടൈമർ എങ്ങനെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, ഈ OLP സ്റ്റാർട്ടിംഗ് റിലേ എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്, കംപ്രസറിൻ്റെ കണ്ടിന്യൂറ്റി എങ്ങനെയാണ് എടുക്കുന്നത്, അതിനൊക്കെ ഫാൻ മോട്ടർ എങ്ങനെയാണ് ചെക്ക് ചെയ്ത് നോക്കുന്നത്, ഹീറ്റിംഗ് അതായത് ഹീറ്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, അതിൻ്റെ ഫീസ് എങ്ങനെയാണ് വർക്ക് ചെയ്യണത്, ബൈമെറ്റൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്, എല്ലാ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചാനലിൽ കയറി വാച്ച് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നമുക്ക് ഇനി വയറിങ്ങിലോട്ട് കിടക്കാം, എങ്ങനെയാണ് വയറിങ് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ആദ്യം കാണിച്ചു തരാം. നമുക്കിവിടെ ഉള്ളതെന്ന് വെച്ചാൽ ഇതേ കണക്കൊരു ഫ്ലഗ് ടോപ്പാണ് നമുക്കിവിടെ ഉള്ളത്. ഈ ഫ്ലഗ് ടോപ്പിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ അകത്തിപ്പോൾ നമ്മൾ കറക്റ്റ് ഇവിടെ നമ്മൾ മെഷീൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇവിടെ കറക്റ്റ് മെഷീൻ ചെയ്തിട്ടുണ്ട്. ഈ ചോപ്പിട്ട് വരച്ചേക്കണ എല്ലാം ഫേസ് ലൈനും നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ ചോപ്പിട്ട് നമ്മൾ വരച്ചേക്കണ എല്ലാം ഫേസ് ലൈനുമാണ്. അതേ കണക്കിന് ഈ ബ്ലാക്കിട്ട് വരച്ചേക്കണ എല്ലാം അതിൻ്റെ ന്യൂട്രൽ ലൈനാണ് എല്ലാം ബ്ലാക്കിട്ട് വരച്ചേക്കണത്. ഈ അത് പച്ചക്കള്ളൽ ഗ്രീനിൽ വരച്ചേക്കണം. അപ്പോൾ അത് പച്ചക്കള്ളൽ വരച്ചേക്കണം മൊത്തം നമ്മൾ അതിൻ്റെ എർത്ത് ലൈനാണ് നമ്മൾ വരച്ചേക്കണത്. അപ്പം നമുക്ക് അതിൻ്റെ വയറിങ്ങിലോട്ട് കിടക്കാം. നമ്മൾ ഫ്ലഗ് കുത്തുന്ന സമയത്ത് ഇതേ കണക്ക് നമ്മൾ പവറിലോട്ട് ഫ്ലഗ് കുത്തുമ്പോൾ അതിൻ്റെ ആദ്യം നമുക്ക് ഫേസ് ലൈൻ നോക്കാം. ഫേസ് ലൈൻ ഫസ്റ്റ് ലൈൻ ഫ്ലഗിൽ എല്ലാം എഴുതിയേക്കുന്ന ഫേസ് ലൈനാണ്, എണ്ണം എഴുതിയേക്കുന്ന ന്യൂട്രൽ ലൈനാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ നമുക്ക് ഇത് ഫസ്റ്റ് നമ്മൾ ഫ്ലഗ് ലൈനിലോട്ട് പവർ കുത്തുന്ന സമയത്ത് അതിൻ്റെ ഫേസ് ലൈൻ നേരെ വന്നിട്ട് കയറണം. നമ്മുടെ തെർമോസ്റ്റാറ്റിലാണ് വന്ന് കയറണം. നിങ്ങളിവിടെ കാണാം, തെർമോസ്റ്റാറ്റിൻ്റെ ഈ ഒരു കാലിലാണ് നമുക്ക്
പവർ വന്ന് കയറുന്നത്. തെർമോസ്റ്റാറ്റിന്റെ ഈ പവർ വന്ന് കയറിയിട്ട് പിന്നെ അതിൽ നിന്ന്, അതായത് തെർമോസ്റ്റാറ്റിന്റെ കണ്ടിന്യൂറ്റി ആണ്. അതായത് തെർമോസ്റ്റാറ്റ് ഓഫ് ആവണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അകത്ത് എത്ര ഡിഗ്രിയിലാണ് തണുപ്പ് സെറ്റ് ചെയ്തേക്കണം, ആ കറക്റ്റ് തണുപ്പ് സെറ്റ് ചെയ്തേക്കണം ആ ഡിഗ്രി ആകുമ്പോൾ ഇപ്പോൾ 5 ഡിഗ്രി അല്ലെങ്കിൽ 6 ഡിഗ്രി അല്ലെങ്കിൽ 7 ഡിഗ്രി അല്ലെങ്കിൽ 8 ഡിഗ്രി അങ്ങനെയാണ് നമ്മൾ എത്ര 10 ഡിഗ്രി അങ്ങനെ നമ്മൾ തെർമോസ്റ്റാറ്റ് ഇങ്ങനെയാണ് നമുക്ക് ഓരോരുത്തരും സാധനം കേട് സെറ്റ് ചെയ്ത് വെച്ചേക്കണം. ഇപ്പോൾ 10 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചാൽ കറക്റ്റ് 10 ഡിഗ്രി ആകുമ്പോൾ നമ്മുടെ കംപ്രസർ ഓഫ് ആവുകയും തെർമോസ്റ്റാറ്റിന്റെ ഇതിൻ്റെ അകത്തുള്ള ലൈൻ വിച്ഛേദിക്കുകയാണ് ചെയ്യുന്നത്. കണ്ടിന്യൂ പോവുകയാണ് ചെയ്യുന്നത്. ലൈൻ ഇതേ കണക്ക് ലൈൻ വിച്ഛേദിക്കുമ്പോൾ ഇവിടെ നിന്ന് പവർ ഇങ്ങോട്ട് വരാതെ അതിൻ്റെ അകത്തോട് പവർ കയറി ഇറങ്ങി ഇങ്ങോട്ട് വരാതാവും. അതിനുശേഷം നമ്മൾ 10 ഡിഗ്രിയിൽ നിന്ന് അതിൻ്റെ അകത്ത് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ അടയ്ക്കുമ്പോഴൊക്കെ അതിൻ്റെ തണുപ്പ് പുറത്തോട്ടൊക്കെ പോയി ചൂടകത്തൊക്കെ കയറി 10 ഡിഗ്രിയിൽ നിന്ന് 12 ഡിഗ്രി ആകുമ്പോൾ വീണ്ടും ഇതിൻ്റെ അകത്ത് കോണ്ടാക്ട് വന്ന് വീണ്ടും തെർമോസ്റ്റാറ്റ് ഓൺ ആവുകയാണ് ചെയ്യുമ്പോൾ അങ്ങനെ ഓൺ ആവുന്ന ലൈൻ നേരെ തെർമോസ്റ്റാറ്റിന് നേരെ പറഞ്ഞാൽ നേരെ ഇതുവഴി വന്നിട്ട് നേരെ നമുക്ക് തരുന്നത് നമ്മൾ ഈ ടൈമർ സ്വിച്ചിന്റെ ഒന്നാമത്തെ പോയിന്റിലാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ടൈമർ സ്വിച്ചിലൂടെ എഴുതി വെച്ചിട്ടുണ്ട്. അതായത് ടൈമർ സ്വിച്ചിലൂടെ നമ്പർ ഇട്ടിട്ടുണ്ട്. അതിൽ എല്ലാ ടൈമറിലും നമ്പർ ഉണ്ട്. 1, 2, 3, 4 അങ്ങനെയാണ്. അത് 1, 2, 3, 4 അങ്ങനെയാണ് ഈ ടൈമർ സ്വിച്ചിൽ നമ്മൾ നമ്പർ ചെയ്തേക്കുന്നത്. അപ്പോൾ ടൈമർ സ്വിച്ചിൽ നമുക്ക് ഇവിടെ കാണാം. ഇതാണ് നമ്മുടെ ടൈമർ സ്വിച്ചിൻ്റെ അതിൻ്റെ നമ്പർ ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും. 1 എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തെർമോസ്റ്റാറ്റിൽ നിന്ന് നേരെ വരണ മെയിൻ ലൈനാണ് നമ്മൾ ഒന്നിലോട്ട് കയറുന്നത്. രണ്ടാമത്തെ പോർട്ട് എന്ന് വെച്ചാൽ നേരെ നമ്മൾ കംപ്രസറിലോട്ട് പോകുന്നതാണ് രണ്ടാമത്തെ പോർട്ട്. അപ്പം നാലാമത്തെ പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നാലാമത്തെ പോർട്ട് നമ്മൾ നേരെ ഹീറ്റിംഗ് കോയിലോട്ട് കയറണം. നാലാമത്തെ പോർട്ട് അത് നമുക്ക് വഴിയെ പറയാം. മൂന്നാമത്തെ പോർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അതായത് നമ്മൾ അതിൻ്റെ അകത്തൊരു മോട്ടറുണ്ട്. ആ മോട്ടർ പ്രവർത്തിക്കാതെ ന്യൂട്രൽ ലൈൻ നിങ്ങൾക്ക് ഇവിടെ എന്ന് എഴുതി വെച്ചേക്കണതാണ്. അത് അതിൻ്റെ മോട്ടർ ലൈനാണ്. അതായത് നമ്മൾ ടൈമർ കറങ്ങുന്ന ക്ലോക്ക് വൈസിലാണ് കറങ്ങുന്നത്. അപ്പം ഈ തെർമോസ്റ്റാറ്റിന് കണ്ടിന്യൂറ്റി ഓൺ ആയിട്ട് തെർമോസ്റ്റാറ്റിൽ പറഞ്ഞ ലൈൻ നേരെ വന്ന് കയറുന്ന ഒന്നിൽ വന്ന് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് അതായത് നമ്മൾ ടൈമർ 8 മണിക്കൂറാണ് കംപ്രസ് സൈഡിലോട്ട് വർക്കാവുന്നത്. ഒരു ദിവസത്തെ 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ കംപ്രസർ സൈഡിലോട്ട് വർക്കായിട്ട് അത് കഴിഞ്ഞ് ഈ രണ്ടിന്ന് ഈ പവർ നിങ്ങൾ ഇവിടെ കാണാം. ഈ രണ്ടിന്ന് ഇങ്ങോട്ടുള്ള ഇങ്ങോട്ടുള്ള ഈ പവർ അത് ഇവിടെ നിന്ന് വിച്ഛേദിച്ചിട്ട് അത് പിന്നെ അത് 4ലോട്ട് പോകും. ഈ 4ലോട്ട് പോകുമ്പം ഈ രണ്ടില് കണ്ടിന്യൂറ്റി ഇല്ല. അതായത് ഇവിടെ നിന്ന് ഫേസ് ഇങ്ങോട്ട് വരില്ല. അത് തിരിച്ച് ഈ കോണ്ടാക്ട് 4ലോട്ട് പോകും. 4ലോട്ട് പോകുമ്പോൾ ഇത് നേരെ പോകണം ഹീറ്റിങ്ങിലോട്ടാണ് പോകുന്നത്. അത് 8 മണിക്കൂറിന് ശേഷമാണ് അത് അങ്ങോട്ട് പോകുന്നത്. 8 മണിക്ക് ശേഷം അങ്ങോട്ട് പോയിട്ട് ഒരു 15 മിനിറ്റ് ഹീറ്റിംഗ് കോയിലോട്ട് ഈ പവർ പോകും. അത് നമുക്ക് നോക്കാം ഹീറ്റിംഗ് കോയിലിട്ട് പോയിട്ട് എന്താണ് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇപ്പം കംപ്രസർ എങ്ങനെയോ കറക്റ്റ് ഓൺ ആവണമെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ കാണാം ഇത് നേരെ വന്ന് അതായത് തെർമോസ്റ്റാറ്റിന് ഈ ലൈൻ നേരെ ഇവിടെ വന്നതിന് ശേഷം ഈ തെർമോസ്റ്റാറ്റിന് ഇവിടെ ലൈൻ നേരെ വന്നതിന് ശേഷം ഇതിന്റെ കണ്ടിന്യൂറ്റി 2ലോട്ട് പോകും. 2 ലൈൻ നേരെ വന്ന് കയറുന്നത് കംപ്രസറിന്റെ സ്റ്റാർട്ടിംഗ് റിലേയിലാണ് കയറുന്നത്. പവറായി അതായത് ഫേസ് പവറായി പിന്നെ സ്റ്റാർട്ടിംഗ് റിലേ പിന്നെ റണ്ണിംഗ് റിലേ. അത് സ്റ്റാർട്ടിംഗ് നേരെ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പിന്നെ റണ്ണിങ്ങിലോട്ടാണ് പോകുന്നത്. അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ മതി. ഫ്രിഡ്ജിന്റെ അതായത് കംപ്രസറിലോട്ട് വരുന്ന ആ ഒരു ലൈൻ തന്നെ ഇവിടെ നിന്ന് ലൂപ്പ് ചെയ്തതിനു ശേഷം നിങ്ങൾ ഇവിടെ കാണാം. ഇവിടെ നിന്ന് ലൂപ്പ് ചെയ്തതിനു ശേഷം അത് നേരെ മേലോട്ട് പോയിട്ട് അത് നേരെ നമ്മൾ ഫാൻ മോട്ടറിന്റെ ഫേസിൽ കയറുന്നുണ്ട്. നിങ്ങൾ ഇവിടെ കാണാതെ ഈ രണ്ടിന് നേരെ ഈ ലൈൻ ഇതുവഴി കയറി നേരെ വരുന്നു. അത് നേരെ നമ്മൾ ഫാൻ മോട്ടറിന്റെ ഫേസിൽ കയറുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ കംപ്രസറിലേക്കുള്ളതും അതേ കണക്ക് തന്നെ ഈ ഫാൻ മോട്ടറിലേക്കുള്ളത് ഫേസ് ലൈൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി ഇത് പ്രവർത്തിക്കണമെങ്കിൽ നമുക്ക് അതിന്റെ ന്യൂട്രൽ ലൈൻ വേണം. ന്യൂട്രൽ ലൈൻ ഒറ്റ ലൈനാണ്. ന്യൂട്രൽ ലൈൻ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയതിനു ശേഷം നേരെ ന്യൂട്രൽ ലൈൻ വന്ന് ഇവിടെ വന്ന് ലൂപ്പ് ചെയ്തിട്ട് നേരെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും കയറുന്നത് ഓവർലോഡിലാണ് കയറുന്നത് ആ ലൈൻ. ഈ ഓവർലോഡ് കയറിയതിനു ശേഷം അപ്പൊ നമ്മള് ഈ ന്യൂട്രൽ ലൈൻ നേരെ വന്ന് കയറുന്നത് എങ്ങനെ? ഈ ന്യൂട്രൽ ലൈൻ നേരെ ഇവിടെ നിന്ന് കയറി നേരെ ഇവിടെ വന്നിട്ട് നമ്മൾ കംപ്രസറിന്റെ OLPയിലാണ് കയറുന്നത്. കംപ്രസറിന്റെ OLPയിൽ ആ ലൈൻ വന്ന് കയറുന്നത് നമ്മുടെ കംപ്രസറിന് ഇപ്പൊ ന്യൂട്രലായി ഫേസുമായി ഈ ഫേസ് ലൈൻ ടൈമർ ഇവിടെ വരുമ്പോഴും ഈ ന്യൂട്രൽ ലൈൻ നേരെ കംപ്രസർ OLPയിലോട്ട് കയറുമ്പോഴും കംപ്രസറിന് ന്യൂട്രൽ ഫേസുമായി അപ്പൊ നമ്മൾ കംപ്രസർ വർക്കായി തുടങ്ങും. ഈ വർക്കാവുന്ന സമയത്ത് കംപ്രസറിന്റെ തണുപ്പ് നേരെ ഇവിടെ ഫ്രീസറിന്റെ ഉള്ളിലെ കോയിലോട്ട് ഇവാപറേറ്ററിലോട്ട് വരും. അപ്പൊ ഈ ഇവാപറേറ്ററിൽ നിന്ന് വരുന്ന തണുപ്പിനെ നമ്മൾ പുറത്തോട്ട് കറക്റ്റ് താഴോട്ടുള്ള ഫ്ലോറിൽ വയ്ക്കും. അത് കണക്ക് അതിന്റെ അകത്തേക്കും അതിന്റെ തണുപ്പിനെ വലിച്ചെടുക്കാനായിട്ട് നമ്മൾ ഫാൻ മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫാൻ മോട്ടറിൽ നമ്മൾ ഫേസേ കൊടുത്തിട്ടുള്ളൂ. നമ്മൾ ഈ കംപ്രസറിലേക്ക് പോകുന്ന ഫേസ് നേരെ എടുത്ത് നമ്മൾ ഫാൻ മോട്ടറിലേക്ക് കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പൊ അതിന് ന്യൂട്രൽ ലൈനുകൾ ഉണ്ടെങ്കിൽ അത് വർക്കാവുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ ഈ ന്യൂട്രൽ എന്ന് പറഞ്ഞാൽ ഈ ലൈൻ തന്നെയാണ് ഇവിടെ കംപ്രസറിലോട്ട് പോയിരിക്കണം. ആ ലൈൻ തന്നെ ഡയറക്റ്റ് കയറിയിട്ട് ഇവിടെ ഫാൻ മോട്ടറിന്റെ ന്യൂട്രലിൽ കയറിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫാൻ മോട്ടർ വർക്കായി. ഇപ്പൊ നമ്മള് കറക്റ്റ് നമ്മള് കംപ്രസർ വർക്കായി അതിൻ്റെ അകത്തുള്ള ഫാൻ മോട്ടർ വർക്കായി. ഇപ്പൊ നമ്മുടെ ഫ്രിഡ്ജിന്റെ തണുപ്പ് വരും. അപ്പം ആദ്യം തൊട്ട് ഒന്നുകൂടെ പറയാം. ഫേസ് ലൈൻ നേരെ വന്ന് തെർമോസ്റ്റാറ്റിൽ കയറി തെർമോസ്റ്റാറ്റിന് നേരെ അത് വന്നിട്ട് നമ്മൾ ടൈമറിന്റെ ഒന്നിൽ കയറി അതിന്റെ ടൈമറിന്റെ രണ്ടിന് നേരെ നമ്മളെ കംപ്രസറിന്റെ സ്റ്റാർട്ടറിലേക്ക് കയറി അതിൽ നിന്ന് തന്നെ ലൂപ്പ് ചെയ്ത് നേരെ ഒരു ലൈൻ നേരെ പോയി ഫാനിലോട്ട് കയറി ഫാനിന്റെ ന്യൂട്രൽ ലൈൻ നേരെ ഇവിടെ വന്നിട്ട് അത് നേരെ നമ്മളെ ഈ ന്യൂട്രൽ പറഞ്ഞ മെയിൻ ലൈനിൽ കയറി
ലൂപ്പ് ചെയ്തിട്ടുണ്ട്. ആ ലൂപ്പ് തന്നെ നേരെ വന്ന് കംപ്രസറിന്റെ ഓയിലിലോട്ട് കയറുമ്പോൾ നമ്മുടെ കംപ്രസർ വർക്കായി. കംപ്രസർ വർക്കായി നമ്മളെ ഈ ഫ്രീസർ സൈഡിൽ നമ്മുടെ തണുപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഫ്രീസറിൽ തന്നെ തണുപ്പ് വന്നത് 8 മണിക്ക് കഴിയുമ്പോൾ നമുക്കറിയാം റീപ്രോ സിസ്റ്റത്തിലെ ഫ്രീസറിന്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ നമ്മൾ അതിന്റെ അകത്ത് ഐസ് പിടിക്കത്തില്ല, നമ്മൾ വെക്കുന്ന സാധനങ്ങൾ മാത്രമേ ഐസ് പിടിക്കുള്ളൂ. പഴയ മോഡൽ ഫ്രിഡ്ജൊക്കെ ഉള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ആ ഫ്രീസറിന്റെ സൈഡിൽ സിംഗിൾ ഡോറിലൊക്കെ നിങ്ങൾക്ക് കാണാം, എനിക്ക് ഒരുപാട് മെസ്സേജ് വരുന്ന ഫ്രീസറിന്റെ ഉള്ളിൽ ഐസ് പിടിക്കുന്നു, കട്ട പിടിക്കുന്നു, സാധനം പിന്നെ വെക്കാൻ പറ്റുന്നു. പക്ഷേ ഈ ഡബിൾ ഡോറിൽ റീപ്രോ സിസ്റ്റം ഉള്ള ഫ്രിഡ്ജിന്റെ അകത്ത് ഫ്രീസറിന്റെ ഉള്ളിൽ ഐസ് പിടിക്കത്തില്ല, നമ്മൾ വെക്കുന്ന സാധനം മാത്രമേ ഐസ് പിടിക്കുള്ളൂ. അത് എന്ത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 8 മണിക്കൂർ കഴിയുമ്പോൾ, ഞാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 8 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഈ രണ്ടിൽ നിന്നുള്ള കോണ്ടാക്ട്, അതായത് ഈ കംപ്രസറിലോട്ടുള്ള കോണ്ടാക്ട് അവിടെ നിന്ന് വിച്ഛേദിച്ച് പിന്നെ അത് 4ലോട്ട് പോകും. ഈ 4ലോട്ട് പോകുമ്പോൾ നിങ്ങൾ ഇവിടെ കാണാം 4 ലൈൻ നേരെ നമ്മൾ ഹീറ്റിംഗ് സിസ്റ്റത്തിന്റെ കണക്ഷൻ ആണ് പറയുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെ നിന്ന് തെർമോസ്റ്റാറ്റിൽ നിന്ന് നേരെ 4ാമത്തെ ലൈൻ നേരെ ഇവിടെ പച്ച ലൈൻ വച്ചിട്ട് വരച്ചേക്കണം, പച്ചയും ചോപ്പിലും. ആ ലൈൻ നേരെ ഇവിടെ നിന്ന് മേലോട്ട് പോയിട്ട് നമ്മൾ ബൈമെറ്റിൽ കയറിയിട്ടുണ്ട്. ബൈമെറ്റിൽ നിന്ന് ആ ലൈൻ നേരെ വന്ന് നമ്മളെ ഈ ഹീറ്ററിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഹീറ്ററിലുള്ള ഫേസ് നമുക്ക് കറക്റ്റ് കിട്ടി. ഇതാണ് നമ്മളെ ഹീറ്റിംഗ് കോയിൽ, നമുക്ക് ഫേസ് കിട്ടി. അപ്പോൾ ന്യൂട്രൽ എങ്ങനെ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ന്യൂട്രൽ ഈ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഫ്ലഗ് ടോപ്പ് എന്ന് പറഞ്ഞത് തന്നെ ലൂപ്പ് ചെയ്തിട്ട് മേലോട്ടുള്ള ലൈൻ അതിൽ ലൂപ്പ് ചെയ്തിട്ട് അതിൽ നിന്നാണ് നേരെ നമ്മൾ ഹീറ്ററിൻ്റെ ഫീസിൽ നിന്ന് നേരെ വന്ന് ഹീറ്ററിൻ്റെ ഇപ്പുറ സൈഡിലോട്ടാക്കിയാണ്. അപ്പോൾ ഹീറ്ററിൽ ന്യൂട്രലുമായി ഫേസുമായി. അപ്പോൾ ഹീറ്ററിൽ ന്യൂട്രൽ ഫേസും ആവുന്ന സമയത്ത് നമ്മുടെ ഹീറ്റർ കറക്റ്റ് വർക്കായി ഹീറ്റർ പഴുക്കാൻ തുടങ്ങും. പഴുക്കുന്ന സമയത്ത്, അതായത് ഇത് പഴുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഫ്രിഡ്ജിന്റെ ഉള്ളിലെ ടെമ്പറേച്ചർ -5 ഡിഗ്രിക്ക് താഴെയാണ്. അപ്പൊ -5 ഡിഗ്രി, അതായത് -5 ഡിഗ്രിക്ക് താഴെ ആയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളെ എന്തെന്ന് പറയാൻ നമ്മളെ ഈ ബൈമെറ്റിൽ കണ്ടിന്യൂറ്റി വരുള്ളൂ. അത് ഈ 5 ഡിഗ്രിക്ക് മേലോട്ടാണെങ്കിൽ 6, 7, 8, 9 ഡിഗ്രിക്ക്, അതായത് 5 ഡിഗ്രിക്ക് മേലോട്ടാണെങ്കിൽ നമ്മൾ ഈ ബൈമെറ്റിൽ എന്ത് ചെയ്ത് പറ്റും, ഇവിടുത്തെ ഈ കണ്ടിന്യൂറ്റി ഇങ്ങോട്ട് വരത്തില്ല, അതായത് ഈ ലൈൻ ഇങ്ങോട്ട് വരത്തില്ല, ഇവിടെ കട്ടായിരിക്കും. -5 ഡിഗ്രിക്ക് താഴെയാണ് സമയത്ത് ഇവിടെ ഇതേ കണക്ക് ഇതിന്റെ ഉള്ളിൽ ഈ 2 പോർട്ടിൽ ഇതേ കണക്ക് കണ്ടിന്യൂറ്റി ഇങ്ങനെ വരും. കണ്ടിന്യൂറ്റി വരുമ്പം ഈ കയറിയ ഫേസ് ലൈൻ നേരെ വന്ന് ഹീറ്ററിലോട്ട് വരും. ന്യൂട്രൽ ഓൾറെഡി ഫേസ് വഴി വന്ന് നമ്മൾ ഹീറ്ററിൽ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഫേസ്, അതായത് അപ്പോൾ ഈ ഹീറ്റർ പഴുക്കാൻ തുടങ്ങും. ഈ ഹീറ്റർ പഴുക്കുന്ന സമയത്ത് നമ്മുടെ ഫ്രിഡ്ജിന്റെ അതായത് ഇവാപറേറ്ററിന്റെ ഉള്ളിൽ ഐസ് മൊത്തം മെൽറ്റായി പോകും. മെൽറ്റായി ഈ 15 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഈ 15 മിനിറ്റ്, അതായത് ഈ 5 ഡിഗ്രിക്ക് തണുത്തിരിക്കുന്ന സമയത്താണ് ഇത് അതിൽ കണ്ടിന്യൂറ്റി വരുന്നത്. അപ്പൊ ഹീറ്റർ പഴുത്ത് ചൂടാവും തോറും ഇതിന്റെ അകത്ത് ഐസ് മെൽറ്റ് ആവും തോറും ഈ 5 ഡിഗ്രി എന്നുള്ള ഫ്രീസറിന്റെ ഉള്ളിൽ 6, 7, 8, 9 ആവും. 9 അങ്ങനെ പോണ സമയത്ത് ഈ 5 ഡിഗ്രിക്ക് മേലോട്ട് 8, 9 ആകുമ്പോൾ ഇതിന്റെ ഉള്ളിൽ കണ്ടിന്യൂറ്റി വിച്ഛേദിക്കും. അതായത് ഇങ്ങോട്ടുള്ള പവറിന്റെ പ്രവാഹം വിച്ഛേദിച്ച് കളയും. അതായത് പവറിന് പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ഇവിടെ കട്ട് ഓഫ് ആകും. കട്ട് ഓഫ് ആകുമ്പോൾ ഇതിന്റെ അകത്തൂടെ ഫേസ് പിന്നെ റിട്ടേൺ വരത്തില്ല. റിട്ടേൺ വരാതാകുമ്പോൾ ഹീറ്റർ പിന്നെ വർക്ക് ആവത്തില്ല. അപ്പോഴത്തേക്ക് ഈ 15 മിനിറ്റിനകം നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ ടൈമറിലോട്ട് ഹീറ്ററിലോട്ടുള്ള ലൈൻ 15 മിനിറ്റ് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇത് കംപ്രസറിന്റെ സൈഡിലോട്ട് ഈ കംപ്രസറിന്റെ സൈഡിലോട്ട് തിരിയും. കംപ്രസറിന്റെ സൈഡിലോട്ട് തിരിയുമ്പോൾ ഹീറ്ററിലേക്കുള്ള പവർ കട്ടായിട്ട് വീണ്ടും കംപ്രസർ ഓൺ ആവാൻ തുടങ്ങും. അങ്ങനെ ഇതിന്റെ അകത്ത് പ്രവർത്തനം. പിന്നെ ഈ ഫീസ് എന്തിനു വെച്ചേക്കണം നിങ്ങൾ ചോദിക്കും. ഈ ഫീസ് എന്തിനു വെച്ചേക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിന് കാരണവശാൽ ഈ 5 ഡിഗ്രിക്ക് താഴെ 8, 9 ഡിഗ്രിക്ക് താഴെ വന്നിട്ട് പുഴയിലോട്ട് പോയാൽ, അതായത് 5, 6, 7, 9 മേലോട്ട് ചൂട്, അതായത് തണുപ്പ് കുറഞ്ഞിട്ടും ഇത് ഈ ബൈമെറ്റിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് കംപ്ലൈന്റ് ആയിട്ട് ഇത് കട്ട് ഓഫ് ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തറിയാം, നമ്മുടെ ഫ്രീസറിന്റെ ഉള്ളിൽ മൊത്തം പ്ലാസ്റ്റിക് സാധനങ്ങളും, അത് ഫ്രീസറിന്റെ ഉള്ളിളക്കി നോക്കുന്നവർക്ക് അറിയാം. അതായത് ഈ വാപ്പറിന്റെ അകത്തെല്ലാം മൊത്തം തെർമോക്കോളാണ് ഇരിക്കുന്നത്. അതിനൊക്കെ ഫ്രിഡ്ജിന്റെ അകത്ത് മൊത്തം പ്ലാസ്റ്റിക് സാധനങ്ങളായിരിക്കുന്നത്. അപ്പൊ എന്തായാലും ഈ ചൂട് കൊണ്ട് അത് നമ്മളെ ഫ്രീസർ, അതായത് നമ്മളെ ഫ്രിഡ്ജ് കത്തിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ കത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് കമ്പനി നമുക്ക് ഇവിടെ ഈ ഫീസ് തന്നേക്കുന്നത്. ഒരു 70 ഡിഗ്രി, അതായത് 60-70 ഡിഗ്രിക്കാവും ഈ ചൂട് മേലോട്ടായി കഴിഞ്ഞാൽ ഈ ഫീസ് എന്ത് ചെയ്യും, ഇവിടെ അങ്ങ് കട്ടാവും, ഫീസ് പൊട്ടിപ്പോകും. നമ്മളെ വീട്ടിലൊക്കെ ഫീസ് പോകുമ്പോഴൊക്കെ ഈ ഫീസ് പൊട്ടും. ഈ പൊട്ടുന്ന സമയത്ത് എന്ത് ചെയ്യും, ഇതിനുള്ള ന്യൂട്രൽ ഫേസ് ഇതുവഴി ഈ ബൈമെറ്റൽ കംപ്ലൈന്റ് ആണ് ഇങ്ങോട്ട് കിട്ടിയാലും ഈ 70, അതായത് 60-70 ഡിഗ്രിക്ക് മേലെ ചൂട് പോകുന്ന സമയത്ത് ഇവിടെ ഫേസ് ഇവിടെ കട്ടായി പോകും. ഈ കട്ടായി പോകുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള ന്യൂട്രൽ അങ്ങ് വിച്ഛേദിക്കുമ്പോൾ ഈ ഫേസ് വന്നാലും ശരി തന്നെ നമുക്ക് ഇവിടെ ന്യൂട്രൽ കിട്ടാത്തതുകൊണ്ട് എന്താ ഹീറ്റർ വർക്ക് ആകത്തില്ല. അപ്പൊ ഈ ഹീറ്റർ അപ്പം ഇത് വർക്കാകാത്തതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ നിന്ന് കത്തിപ്പോകാതെ അതിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഈ ഫീസും കൂടെ അവരോട് വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് പിന്നെ ഇതിൽ നിങ്ങൾ നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ടൈമറിന്റെ ന്യൂട്രൽ ലൈൻ വരുന്നത് നമ്മളെ ഈ എന്താന്ന് പറയാം, ഈ ബൈമെറ്റലിൽ നിന്നാണ് ഈ ന്യൂട്രൽ ലൈൻ വരുന്നത്. ബൈമെറ്റലിന്റെയും ഹീറ്ററുടെയും കയറുന്ന ഭാഗത്ത് നിങ്ങൾ ഇവിടെ ബ്ലാക്ക് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ന്യൂട്രൽ ഡയറക്റ്റ് അല്ല നമ്മളെ ടൈമറിലോട്ട് കയറുന്നത്. ഈ ബൈമെറ്റലിന്റെയും ഹീറ്ററിന്റെയും ഫേസ് ലൈനിൽ നിന്നുള്ള പറഞ്ഞ ലൈനിലാണ് ഈ ന്യൂട്രൽ ഇവിടെ കയറുന്നത്. അതെന്താ അങ്ങനെ വെച്ച് കയറണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി നമ്മളെ ഈ ന്യൂട്രൽ ലൈൻ ഇതുവഴി കയറി ന്യൂട്രൽ ലൈൻ ഹീറ്ററിന്റെ ഈ ഭാഗത്ത് കറക്റ്റ് നമ്മൾ ഈ ന്യൂട്രൽ ലൈൻ ഇവിടെ കിട്ടുന്നുണ്ട്.
അപ്പം നമ്മൾ ഈ ടൈമർ ഓൺ ആക്കിയാൽ മാത്രമേ ഫേസ് ലൈൻ ഇതുവഴി പോയിട്ട് നമുക്ക് ഇവിടെ വരുള്ളൂ. അത്രയും സമയം ഹീറ്ററിന്റെ അകത്തൂടെ ഈ ന്യൂട്രൽ നേരെ ഇപ്പുറത്ത് വന്ന് അതാണ് നേരെ പോയിട്ട് നമ്മളെ ഈ ടൈമറിലോട്ട് കയറുന്നത്. അതിനൊക്കെ ഈ ടൈമർ ഇവിടെ ഒന്നിന്ന് ഫ്രീസർ, അതായത് കംപ്രസറിന്റെ ഭാഗത്ത് നിന്ന് ഈ 1 നിന്ന് 4ലോട്ട്, അതായത് കംപ്രസർ സൈഡിൽ 4 ഹീറ്ററിലെ സൈഡിലോട്ട് അതിന്റെ കോൺടാക്ട് പോകുമ്പോൾ ഇതിലൂടെ ഇങ്ങനെ ഫേസ് വരികയും ഇതുവഴി ഇങ്ങനെ ഫേസ് വരികയും ഇങ്ങനെ ഇതുവഴി ഫേസ് വരുന്ന സമയത്ത്, അപ്പൊ ആ സമയത്ത് ഇവിടെ ഫേസ് വരികയും ഫേസ് വരുമ്പോൾ ഇങ്ങോട്ടുള്ള ന്യൂട്രലും ഇങ്ങോട്ടുള്ള ഫേസും കൂടെ വരുമ്പോൾ ഇത് കോയില് വർക്കാവും. അപ്പൊ ഇതുള്ള ന്യൂട്രൽ കട്ടായി പോകും. വീണ്ടും ഈ ടൈമർ ഈ 15 മിനിറ്റ്, അതായത് ഈ തണുക്കുന്ന സമയത്ത് അകത്ത കോയില്, അതായത് ഇവാപറേറ്റർ കോയില് തണുപ്പ് കുറഞ്ഞ് തിരിച്ച് -5 ഡിഗ്രിന്ന് മേലോട്ട് വരുന്ന സമയത്ത് ഇവിടെ കട്ടാകുമ്പോൾ വീണ്ടും ഈ ന്യൂട്രൽ ഇതുവഴി മേലോട്ട് കയറി നേരെ തിരിച്ച് നമ്മളെ ഈ ടൈമറിലോട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ ഉള്ളിലെ പ്രവർത്തനം. നിങ്ങൾക്ക് ഇതിനെ കുറിച്ച് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്റെ കമന്റ് ചെയ്ത് ചോദിക്കാം. ഇതിലൊരു മാറ്റവും ഇല്ല. ഇതേ കണക്കിന് ഫ്രിഡ്ജിന്റെ അകത്ത് ഡയഗ്രാം പറഞ്ഞത്. പിന്നെ ഈ ടൈമറിൽ മാത്രം നിങ്ങൾ നോക്കിയാൽ പല കമ്പനിക്ക് പല മോഡലാണ്. ചിലപ്പോൾ ഈ 1, 2, 3 ഒക്കെ അവര് ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളിപ്പോ ഈ ഇതിൽ 1 കിടക്കുന്നിടത്തായിരിക്കും മറ്റേ 3 കിടക്കുന്നത്. അതൊക്കെ അങ്ങോട്ട് ഇങ്ങനെ മാറിപ്പോകും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ അത്ര മാത്രം നോക്കിയാൽ മതി. ഈ മോട്ടറിന്റെ ന്യൂട്രൽ ഭാഗം ഒറ്റയ്ക്ക് മാറി അതേ കണക്കിന് ഈ ടൈമറിന്റെ ഹീറ്ററിലോട്ടുള്ളതും അതേ കണക്കിന് കംപ്രസറിലോട്ടുള്ളതും അത് മെയിൻ ലൈനും അത് 3 ചേർന്ന് വന്നിരിക്കുന്നത്. ഒറ്റയ്ക്കോട്ട് ശകലം ദൂരോട്ട് മാറിയിരിക്കുന്നപ്പോൾ ന്യൂട്രൽ ലൈനും അതേ കണക്ക് തന്നെ ഈ ബാക്കിയുള്ള 3 ലൈനും ചേർന്നായിരിക്കും. അതിന്റെ സെൻട്രൽ ലൈൻ നോക്കി അതിന്റെ ഫേസ് ആയിരിക്കും. അതിന്റെ അപ്പുറം അതിന്റെ ഹീറ്ററും അതേ കണക്കിന് കംപ്രസറിന്റെ ലൈനായിരിക്കും. അത് നിങ്ങൾ ചെക്ക് ചെയ്താക്കിയാൽ മതി. പല കമ്പനി പല മോഡലാണ് ചെയ്ത് വരണമെങ്കിലും അതിന്റെ അകത്തുള്ള ഓൾമോസ്റ്റ് സിസ്റ്റങ്ങൾ അല്ല ഇതേ കണക്കിലാണ് അതിന്റെ വയറിങ് വരുന്നത്. നമ്മളെ ഫ്രിഡ്ജ് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം അതിന്റെ വലത് സൈഡിൽ ഫ്രിഡ്ജ് നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ വലത് സൈഡിൽ കംപ്രസറിന്റെ ഭാഗത്തല്ല ഇപ്പുറത്തെ സൈഡ് വലത് സൈഡിൽ മേലായിട്ട് ഒരു കറുത്ത ബോക്സ് കാണാം. ആ ബോക്സ് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ അകത്ത് നമ്മൾ ഈ ടൈമർ സ്വിച്ച് കാണും. അതിന്റെ വെളിയിൽ ആ ബോക്സ് ഇളക്കാതെയും ആ ടൈമിന്റെ സ്വിച്ചിൽ നിങ്ങൾക്ക് വെളിയിൽ ഒരു സ്ക്രൂ ഡ്രൈവർ കറക്കാനുള്ള ഒരു ഭാഗമാണ്. അത് ടൈമർ മാനുവലി കറക്കി നോക്കാനുള്ളതാണ്. അതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾക്ക് അത് കാണാൻ നോക്കിയാൽ ആ വീഡിയോ കയറി പ്ലേലിസ്റ്റ് കയറി വാച്ച് ചെയ്ത് നോക്കിയാൽ മതി. അതിന്റെ അകത്ത് അടിയിൽ തന്നെ ഒരു സ്ലീവ് വന്നിട്ട് അതിന്റെ അകത്ത് ഒരുപാട് ഉയർ കയറിയേക്കണം. കാരണം അതിൽ നിങ്ങൾ ആ സ്ലീവ് ഒന്ന് ഇളക്കി ഇൻസുലേഷൻ ടാപ്പൊക്കെ ഇളക്കിയിട്ട് ആ സ്ലീവ് ഒന്ന് ഇളക്കി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ സൈഡിൽ ഒരുപാട് ഉയർ ന്യൂട്രൽ തന്നെ മെയിൻ ന്യൂട്രൽ നിന്ന് ഒരുപാട് ഉയർ ലൂപ്പ് ചെയ്ത് പോകണം കാണാൻ പറ്റും. അത് ഇതേ കണക്ക് ലൂപ്പ് ചെയ്ത് ഓരോ ഭാഗത്തിലോട്ട് പോണതാണ്. ഇനി നമുക്ക് പറയാനുള്ളത് ഇപ്പൊ ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതേ കണക്കാണ് നമ്മളെ ഹീറ്ററും അതിൻ്റെ അകത്തുള്ള കംപ്രസറും ഇതെല്ലാം പ്രവർത്തിക്കുന്നത്. ഇനിയുള്ള നമുക്ക് അതിന്റെ ബൾബിലാണ്. ബൾബ് അതായത് നമ്മൾ ഫ്രിഡ്ജ് ഓപ്പൺ ആക്കുമ്പോൾ അതല്ല ബൾബ് കത്താനായിട്ട് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ഡോർ സ്വിച്ച് കഴിഞ്ഞാൽ അതിന്റെ ബൾബ്, അതിനൊക്കെ ഫ്രീസറിന്റെ ഡോർ സ്വിച്ച്, അതിന്റെ ബൾബ്. അതിന്റെ ഫേസ് ലൈൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ തെർമോസ്റ്റാറ്റിന് പറഞ്ഞ ലൈൻ തന്നെ നേരെ മെയിൻ ആയിട്ട് പോയിട്ട് ഈ ഡോർ സ്വിച്ചിൽ കയറും. ഡോർ സ്വിച്ചിൽ നിന്ന് നേരെ നമ്മൾ ഡോർ തുറക്കുമ്പോൾ അതിന്റെ ഒരു പിന്നൊക്കെ സാധനം വെളിയിലോട്ട് വരുമ്പോൾ അതിൽ കണ്ടിന്യൂറ്റി വരും. അതൊക്കെ ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഇത് ഇങ്ങനെ നിൽക്കും. ഇത് വെളിയിലോട്ട് വരുന്ന സമയത്ത് ഇത് തമ്മിൽ മുട്ടുന്ന സമയത്ത് കണ്ടിന്യൂറ്റി ഇതുവഴി വന്ന പവർ ഇതുവഴി നേരെ കയറി നേരെ ഇങ്ങനെ മേലോട്ട് വന്ന് ഇതില് ലൈഫ് ഫൈസ് വരും. ന്യൂട്രൽ ഓൾറെഡി ലൂപ്പിംഗ് ആണ്. മെയിൻ ന്യൂട്രൽ ഇന്നും കയറിയിട്ടില്ല. കറക്റ്റ് ലൂപ്പിംഗ് മാത്രമാണ്. നിങ്ങൾക്ക് ഫേസ് നേരെ ഇവിടെ വന്ന് ഇവിടെ നിന്ന് മേലോട്ട് ലൈറ്റിലോട്ട് ലൂപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഡോർ തുറക്കുന്ന സമയത്ത് ഈ നമ്മളെ ഈ പിന്നണക്ക് ഇരിക്കുന്ന ഉള്ളിലോട്ടായിരിക്കും. ഡോർ തുറക്കുമ്പോൾ ഇതിങ്ങനെ പുറത്തോട്ട് വരുമ്പോൾ ഇതിവിടെ കണ്ടിന്യൂറ്റി വന്ന് ഇതുവഴി കയറി ലൈറ്റ് കത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫ്രീസറിന്റെ സൈഡ് എനിക്ക് പറയാം, ഈ ഇതേ സിസ്റ്റം തന്നെ മേലാണെങ്കിലും ഈ ഫ്രീസറിന്റെ സൈഡ് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ നിങ്ങൾക്ക് കാണാം ചില ഫ്രിഡ്ജ് തുറക്കുന്ന സമയത്ത് ഫാൻ കറങ്ങി നിൽക്കുന്ന ഒരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ രണ്ട് പിന്നുള്ള കോണ്ടാക്ട് ഉള്ള കാണിച്ചേക്കുന്ന അങ്ങനെയുള്ള ഫ്രിഡ്ജിൽ എന്ന് വെച്ചാൽ ഒരു 3 പിന്ന് കാണും. ഒരു പിന്നും കൂടെ ഇവിടെ കാണും. അതായത് ഡോർ തുറക്കുമ്പോൾ ഒരു കോണ്ടാക്റ്റും ഡോർ അടയ്ക്കുമ്പോൾ വേറൊരു കോണ്ടാക്റ്റും അങ്ങനെ വരുന്നത്. ഡോർ തുറക്കുമ്പോൾ ഈ ഫാനിന്റെ ഇവിടെ നിന്നുള്ള കോണ്ടാക്ട് മാറി നമ്മൾ ഈ ടൈമർ കണക്കി തന്നെ ഫാനിന്റെ ഇവിടെ നിന്നുള്ള കോണ്ടാക്ട് മാറിയിട്ട് അത് ലൈറ്റിലോട്ട് മാറുമ്പോൾ അത് ഇതുവഴി കയറി നേരെ ലൈറ്റ് കത്തും. അത് കണക്ക് തന്നെ അടയ്ക്കുന്ന സമയത്ത് ലൈറ്റിന്റെ കോണ്ടാക്ട് കട്ട് ഓഫ് ആയിട്ട് അത് ആ കോണ്ടാക്ട് നേരെ ഫാനിന്റെ ഈ കോണ്ടാക്റ്റിലോട്ട് മാറും. അത് നേരെ ഫാനിന്റെ ഈ സ്വിച്ചിലോട്ട് നിങ്ങൾക്ക് എർത്തവർ ഇപ്പൊ പച്ച ലൈൻ മാർക്കർ വരച്ചിട്ടേക്കാണ് കാണാം. അപ്പൊ എർത്തവർ നേരെ വന്ന് കംപ്രസറും ഫ്രിഡ്ജിന്റെ ബോഡിയിലാണ് കയറുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇത് സംഭവം. ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായില്ലേ എങ്ങനെ ഡബിൾ ഡോർ ഫ്രിഡ്ജിന്റെ വയറിംഗ് ചെയ്യണം? നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിക്ക് ഞാൻ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തതെന്നാണ് എന്റെ വിചാരം. അതിൽ ഞാൻ ചെയ്തതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും എനിക്ക് അറിഞ്ഞാത്ത കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് രേഖപ്പെടുത്താം. അപ്പൊ എനിക്കും കൂടെ അത് പഠിക്കാൻ പറ്റും. അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അതായത് മനസ്സിലാവാതെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന്റെ
മറുപടി നിങ്ങൾക്ക് തരേണ്ടതാണ്. ചിലപ്പോൾ ഞാനിവിടെ പണിയായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ അയക്കുമ്പോൾ തന്നെ എനിക്ക് തിരിച്ച് റിപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. എന്തായാലും ഞാൻ രാത്രി വന്ന് നോക്കിയിട്ട് വിരുദ്ധമുള്ള എല്ലാവർക്കും റിപ്ലൈ ചെയ്ത് കൊടുക്കാണ്ട് എന്നെ ഫോൺ ചെയ്ത് ചോദിക്കുന്നവർക്കായിരിക്കും ഞാൻ അങ്ങോട്ട് വിളിച്ച് അവർക്ക് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിനൊക്കെ നല്ല നല്ല വീഡിയോ കാണാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ അതിൻ്റെ ബെല്ലേക്ക് ആളാക്കിടാനും മറക്കരുത്. ആളാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ദയവേദ അതേപോലെ പുതിയ സബ്സ്ക്രൈബർ നിങ്ങൾ ലൈക്ക് ചെയ്ത് തന്നെ കാണാം. നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബറും കൂടുമ്പോൾ നമുക്ക് അടുത്തടുത്ത വീഡിയോ ഇനി നിങ്ങൾക്ക് എന്ത് ഇതിൽ കൂടുതൽ നമുക്ക് തരാൻ പറ്റുമെന്ന് നമ്മൾ ആലോചിക്കണം. അതായത് ഒരു കാരണവശാലും നമ്മളെ സബ്സ്ക്രൈബർ ആയാലും പുതിയതായാലും പഴയതായാലും നിങ്ങൾ ഇങ്ങനെ ഒരു പണി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു ടെക്നീഷ്യൻ ആരും നിങ്ങളെ പറ്റിക്കരുത്. നിങ്ങൾക്ക് അതിനെ കുറച്ചെങ്കിലും നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇത് അല്ലെങ്കിൽ നിങ്ങളെടുത്ത് ഡൗട്ട് നോക്കുമ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാണ് ഇന്നാണ് അതിൻ്റെ ഫ്രിഡ്ജിനുള്ളത് മനസ്സിലാണ്. അതിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും വിശദീകരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമുക്ക് നീട്ടുന്നില്ല, നമുക്ക് നല്ലത് വർക്കുമായി അടുത്ത വീഡിയോ കാണാം.